സന്ദീപ് തോമസും ചേരുന്നുണ്ട്. സന്ദീപ്, നമ്മളൊക്കെ ഇനിയൊന്നും കണ്ടെത്താനില്ല, മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ ഒക്കെ അല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിടത്തു നിന്നാണ് ഇപ്പോൾ ഈ സിഗ്നൽ അനുസരിച്ചുള്ള പരിശോധന നടക്കുന്നത്. ഒരു സ്വകാര്യ ഏജൻസിയാണ് റഡാർ പ്രവർത്തിപ്പിക്കുന്നത്. പക്ഷേ അവർ അത്തരം സേവനങ്ങളിൽ പ്രാപ്തിയുള്ളവരാണ്. അവരുടെ ഈ ബ്രത്ത് സിഗ്നൽ എന്ന സംശയത്തിന്മേലാണ് പരിശോധന നടക്കുന്നതും. സന്ദീപ് ഇപ്പോൾ കാണുന്നത് എന്തൊക്കെയാണ്? ബിനു, കഴിഞ്ഞ ദിവസം ഞാൻ റിപ്പോർട്ട് ചെയ്ത മുണ്ടക്കൈ അങ്ങാടി, തകർന്നു കിടക്കുന്ന അങ്ങാടിയുടെ അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ തന്നെ ഇവിടെ നിന്ന് നമുക്ക് മുന്നിൽ സംസാരിച്ച ഈ മുണ്ടക്കൈ അങ്ങാടിയിൽ തന്നെയുള്ള മുഹമ്മദ് നിലവിളിച്ചുകൊണ്ട് പറയുകയായിരുന്നു, എന്റെ കൂടെയുള്ള എല്ലാവരും പോയി, ഇനി ഞങ്ങളെയായിട്ട് എന്തിനാണ് ദൈവമേ ബാക്കി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ച് വിലപിച്ച് കരയുന്ന മുഹമ്മദിനെയാണ് ഇവിടെ കണ്ടത്. മുണ്ടക്കൈ അങ്ങാടിയാണിത്, അതായത് കച്ചവട സ്ഥാപനങ്ങളും വീടുകളും എല്ലാം ഉണ്ടായിരുന്ന അങ്ങാടിയാണ് ആകെ തകർന്നു കിടക്കുന്നത്. അന്നേ രക്ഷാപ്രവർത്തകർ, അന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിലൊക്കെ തന്നെ ഇങ്ങോട്ട് ജെ സി ബി എത്തിയിട്ടില്ല, വേലിപാലം പൂർത്തിയായിട്ടില്ല. പക്ഷേ ഇപ്പോഴേക്ക് അതിന്റെ കൂടുതൽ മണ്ണുപാന്തി യന്ത്രങ്ങൾ എത്തി കാര്യക്ഷമമായി തെരച്ചിൽ തുടങ്ങിയ ഘട്ടത്തിലാണ് ഏറ്റവും നിർണായകമായ ഈ ഒരു പ്രതീക്ഷ. ഈ ഒരു പ്രതീക്ഷയുടെ തുടിപ്പ് വലിയ തോതിൽ രക്ഷാപ്രവർത്തകർക്ക് ഊർജ്ജമാണ്. ഇതിനു ഏറ്റവും പ്രധാനം നമ്മൾ ഇവിടേക്ക് വരുന്ന ഘട്ടത്തിൽ ഈ സംഭവം പറഞ്ഞ ഇവിടെ മുജീബ് ഉൾപ്പെടെയുണ്ട്, ഇവിടേക്ക് അറിഞ്ഞു വരുന്ന ഘട്ടത്തിലേക്കും കൂടുതൽ ആംബുലൻസുകളോട് മറ്റും വരാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. ഒരു ആംബുലൻസിൽ കയറിയാണ് നമുക്കിപ്പോൾ മുണ്ടക്കയിലേക്ക് എത്താൻ കഴിഞ്ഞത്. അപ്പോൾ സന്നദ്ധ പ്രവർത്തകരടക്കം എനിക്ക് മുന്നിലുണ്ട്, അതായത് ജോലി അവസാനിപ്പിച്ച് മടങ്ങിയ സന്നദ്ധ പ്രവർത്തകരടക്കം ജില്ലാ കളക്ടർ തിരക്കിട്ട് വിളിച്ച് വരുത്തുകയായിരുന്നു. അപ്പോൾ എന്തൊരു അടിയന്തര സാഹചര്യം നേരിടാൻ ആവശ്യമായിട്ടുള്ള മെഡിക്കൽ ടീം, സന്നദ്ധ പ്രവർത്തകരെല്ലാം എനിക്ക് മുന്നിൽ നിരന്നു കാണാം. അതുപോലെ തന്നെ കരസേനയുടെ ഒരു വിഭാഗം ഏറെക്കുറെ ഇതിന് സംരക്ഷണം തീർത്തുകൊണ്ട്, അതായത് ഒരു വേലി കണക്കെ ചുറ്റും കരസേനയുടെ വിഭാഗം നിൽക്കുന്നു. അതുപോലെ തന്നെ ഇതുവരെ ഇന്ന് വൈകിട്ട് വരെ തിരഞ്ഞ് നിരാശയോടെ മടങ്ങാനിരുന്ന ഏറെക്കുറെ എല്ലാ വിഭാഗങ്ങളും, സന്നദ്ധ പ്രവർത്തകരാകട്ടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ഏജൻസികളായിട്ട് അവരുടെ എല്ലാ പ്രതിനിധികൾ പ്രത്യേക അറിയിപ്പ് കൂടാതെ തന്നെ വന്നിട്ടുണ്ട്. മുണ്ടക്കയിൽ ചൂരൽമലയിൽ പോലീസ് ഉപ്പ് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു പ്രതീക്ഷ തന്നെയാണ് ഈ ഘട്ടത്തിലുമുള്ളത്. രണ്ട് വട്ടം കിട്ടിയ സിഗ്നൽ സ്ട്രോങ് എന്ന് ഈ സർവേ നട ഈ പരിശോധന നടത്തിയ ഏജൻസിയുടെ ജീവനക്കാർ തന്നെ പറയുന്നു. മൂന്നാമത്തേത് അല്പം ദുർബലമായിരുന്നെങ്കിലും അത് കൃത്യമായൊരു സിഗ്നൽ തന്നെയാണ്. ആദ്യ രണ്ട് ഘട്ടത്തിലും അത് വളരെ സ്ട്രോങ് ആയിട്ടൊരു സിഗ്നൽ ആണെന്ന് പറയുമ്പോൾ അത് ഉരകങ്ങളുടേതോ മറ്റോ ആയിരിക്കാൻ ഇടയില്ല എന്ന് മലയാളിയായിട്ടുള്ള ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞതോടുകൂടിയാണ് ആ പ്രതീക്ഷ വർദ്ധിച്ചതും. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ഈ ദുരന്തഭൂമിയിൽ ഇത്തരത്തിൽ വീണ്ടും ഒരു പരിശോധനയും അന്വേഷണം നടത്താൻ തീരുമാനവും വന്നത് അത് തീർച്ചയായും പ്രതീക്ഷയുടേതാണ്. നിരാശയുടെയും കണ്ണീരിന്റെയും മാത്രം കഥകളായിരുന്നു, അനുഭവങ്ങളായിരുന്നു ഇതുവരെ കേട്ടതെങ്കിൽ പ്രതീക്ഷയുടെ ഒരു ചെറു നാമ്പ് ഒരുപക്ഷെ ആദ്യമായി ഈ മഹാദുരന്ത ഭൂമിയിൽ നിന്ന് നമ്മൾ കേൾക്കുകയാണ്. അത് തീർച്ചയായും വിനു ആവർത്തിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ഈ നഷ്ടപ്പെട്ട ഈ തകർന്നു കിടക്കുന്ന പ്രദേശത്ത് ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ, അത് അച്ഛനോ മകനോ കുട്ടിയോ ആരെങ്കിലും ആകണമേ എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ഏവർക്കും ഉള്ളത്. ഇവിടെ കാണുന്ന എല്ലാ മനുഷ്യരിലും രക്ഷാപ്രവർത്തകരടക്കം വലിയ ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുന്നു എന്താണ് ഈ തെരച്ചിലിന്റെ ഫലമെന്നറിയാൻ. ഈ തകർന്നു കിടക്കുന്ന മുണ്ടക്കൈ അങ്ങാടിയിലെ ഒരു വീടിന്റെ അടിഭാഗമാണ് ഇപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നീക്കുന്നത്. വിനു, ഇത് ഒരു ചെറു അങ്ങാടി, ഇത് പൂർണ്ണമായും കോൺക്രീറ്റ്, പല കെട്ടിടങ്ങളും കോൺക്രീറ്റ് കെട്ടിടങ്ങളായിരുന്നു. ഇവിടുത്തെ കോൺക്രീറ്റ് ആകപ്പാടെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഒരു പക്ഷേ തീർച്ചയായും പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം, ഇത് ചെളി പൂർണ്ണമായും വീടുകൾ ഇവിടുന്ന് വാഷൌട്ട് ചെയ്തു പോയ ഒരുപാട് വീടുകൾ, നൂറുകണക്കിന് വീടുകൾ അങ്ങനെയാണ്. പക്ഷേ കെട്ടിടങ്ങൾ തകർന്നു വീണപ്പോൾ പൂർണ്ണമായും ചെളി കയറാത്ത കെട്ടിടത്തിൽ ഒരു പക്ഷേ കോൺക്രീറ്റ് പാളിക്കടിയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തടസ്സങ്ങൾക്കടിയിലോ ഒരു മനുഷ്യൻ കിടപ്പുണ്ടാകുമോ എന്ന പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും ബാക്കിയാവുന്നത്. അതായത് ഇതുവരെയുള്ള കഴിഞ്ഞ ദിവസങ്ങളിൽ തകർത്തു വരുന്ന മഴ കൊള്ളാതെ, എന്നാൽ പരിക്ക് പറ്റുന്ന നിലയിലോ അവശനിലയിലോ ആകാം ഒരു മനുഷ്യജീവനെങ്കിലും രക്ഷിച്ചെടുക്കാൻ കഴിയുമോ? ഇത് തകർന്നു കിടക്കുന്ന ഒരു കെട്ടിടത്തിന്റെ അടിത്തട്ടായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ കാര്യമായ മറ്റ് പരിക്കുകളില്ലാതെ അല്ലെങ്കിൽ ജീവന്റെ ഒരു തുടിപ്പെങ്കിലും ബാക്കി കാണും എന്ന പ്രതീക്ഷയാണ് ഇപ്പോഴും ഈ ഘട്ടത്തിലുമുള്ളത്. മറ്റെല്ലാ സ്ഥലങ്ങളിലും മുണ്ടക്കയിലും മറ്റു പ്രദേശങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടത് പരിപൂർണമായി വീടിന്റെ അവശേഷിപ്പ് പോലും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം മുണ്ടക്കയിലെ ഈ തെരച്ചിലിന്റെ ഏറ്റവും വലിയ പ്രാധാന്യവും അതായിരുന്നു. മുണ്ടക്കയിൽ കെട്ടിടങ്ങൾ കെട്ടിടങ്ങളായി നിൽക്കുന്നുണ്ട്. അതായത് ഇതിന്റെ പുഞ്ചിരിമട്ടത്തെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് ആദ്യം ഉരുള് പൊട്ടി വന്ന് വെള്ളം തങ്ങി നിൽക്കുന്നു. നാട്ടുകാർ പറയുന്ന വിവരമനുസരിച്ച് രണ്ടാമത്തെ പൊട്ടിൽ വരുന്ന വെള്ളത്തോടു കൂടിയാണ് നേരെ പോകേണ്ടിയിരുന്ന മലവെള്ളം വലത്, അതായത് രണ്ട് വശങ്ങളിലേക്കായിട്ട് വഴിതിരിഞ്ഞു മാറുന്നത്. അതിൽ ഒരു വലതുഭാഗത്തേക്ക് തിരിഞ്ഞതോടുകൂടിയാണ് മുണ്ടക്കൈ അങ്ങാടി ആകപ്പടെ തകർന്നു വീഴുന്നത്. അതിൽ കുറെ വീട് ഒഴുകിപ്പോയി, കുറെ ഭാഗം തകർന്നു വീണു. അത്തരത്തിൽ തകർന്നു വീണ് അവിടെ ആ സ്ട്രക്ചറോടുകൂടി നിൽക്കുന്ന അല്ലെങ്കിൽ വീടിന്റെ ഒരു ഘടന ഒരു പരിധിവരെങ്കിലും ബാക്കിയുള്ള ഒരു കെട്ടിടത്തിന് അടിയിലാണ് ഇപ്പോൾ ജീവന്റെ തുടിപ്പ് എന്ന് പറയുന്നത്. അതുതന്നെയാണ് ഒരു പ്രതീക്ഷ. ബാക്കി എല്ലായിടത്തും തന്നെ നിരാശ മാത്രമായ പ്രദേശങ്ങൾ, ബാക്കി എല്ലായിടത്തും വീടിന്റെ അവശേഷിപ്പില്ലാത്ത പ്രദേശങ്ങൾ, ബാക്കി എല്ലായിടത്തും വലിയ ഉരുളൻ കല്ലുകൾ കിടക്കുന്ന കാഴ്ച, അതിന് മുകളിൽ നിന്നായിരുന്നു പല ഘട്ടങ്ങളിലും അല്ലെങ്കിൽ ആ പ്രദേശങ്ങളിൽ നിന്നായിരുന്നു നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ ഈ മുണ്ടക്കൈ അങ്ങാടിയിൽ മാത്രം ഇപ്പോഴും ചില കെട്ടിടങ്ങൾ നിൽക്കുന്നു.
മുണ്ടക്കയുടെ കണക്കുകൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, 400-ലധികം വീടുകൾ ഉണ്ടായിരുന്നു കച്ചവട സ്ഥാപനങ്ങൾ വേറെ, അതിൽ 350-ലധികം തകർന്ന് തരിപ്പണമായി, അവിടെ കാണാൻ പോലും ഇല്ലെന്നായിരുന്നു പഞ്ചായത്തിന്റെ കണക്ക്. ബാക്കി നിൽക്കുന്ന 30-ഓ 40-ഓ കെട്ടിടങ്ങളിൽ ഒന്നാണിത്, ഒരു കെട്ടിടത്തിന്റെ ഘടനയെങ്കിലുമുള്ള ഒരു ഒന്നാണ്. അതിന് കീഴെയാണ് പരിശോധന. ആദ്യഘട്ടത്തിലൊക്കെ അത് ഒരു കനാലിലും മറ്റും പരിശോധന നടന്നു, പക്ഷേ ഇപ്പോഴും തകർന്ന കെട്ടിടത്തിന്റെ അടിഭാഗത്താണ് പോലീസ് വിവിധ സേനാവിഭാഗങ്ങളുടെ സാന്നിധ്യത്തിൽ ഇപ്പോൾ മണ്ണുമാന്തിയ യന്ത്രം ഉപയോഗിച്ചുള്ള പരിശോധന ഇപ്പോഴും തുടരുന്നത്. വിനു.